ഹായ് ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പോൾ നമ്മൾ പല വീട്ടമ്മമാരുടെ ആഗ്രഹമായിരിക്കും അല്ലേ നമുക്ക് സ്വന്തമായിട്ടൊരു വരുമാനം ഉണ്ടാക്കണമെന്ന്. ഇപ്പം നമുക്ക് വരുമാനം ഉണ്ടാക്കാൻ ഏറ്റവും നല്ല മാർഗം എന്ന് പറയുന്നത് ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുക എന്നതാണ്. പക്ഷേ പലർക്കും ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യാനുള്ള പ്രോസസ്സ് അറിയത്തില്ല, അല്ലെങ്കിൽ തന്നെ സ്റ്റാർട്ട് ചെയ്യുമ്പം തന്നെ എന്തെങ്കിലും കൺഫ്യൂഷൻസ് എല്ലാം വരും. അപ്പോൾ ആ കൺഫ്യൂഷൻസ് മാറ്റാനാണ് ഞാനെന്ന് പറഞ്ഞിരിക്കുന്നത്. നമുക്ക് നോക്കാം എങ്ങനെയാണ് ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്നതെന്ന്. പല പല സ്റ്റെപ്പുകളുണ്ട് ചാനൽ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട്, നമുക്ക് ഓരോരോ സ്റ്റെപ്പായിട്ട് കണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഞാൻ ചെയ്യുന്ന വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ അല്ലെങ്കിൽ യൂസ്ഫുൾ ആവുകയാണെങ്കിൽ എല്ലാവരും എൻ്റെ ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, പിന്നെ നിങ്ങളുടെ കമൻറ്റ്സ് താഴെ രേഖപ്പെടുത്തുക. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത്, ഒരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നമുക്ക് ആദ്യമായിട്ട് വേണ്ടത് ഒരു മെയിൽ ഐഡിയാണ്. പൊതുവേ നമുക്ക് ഒരുപാട് മെയിൽ ഐഡീസ് ഒക്കെ ഉണ്ടായിരിക്കാം, പക്ഷേ പുതുതായിട്ടൊരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പം നമ്മളൊരു പുതിയൊരു മെയിൽ ഐ ഡി തുടങ്ങുന്നതായിരിക്കും നല്ലത്. കാരണം ആ ചാനലിന് വേണ്ടി മാത്രം അത് യൂസ് ചെയ്താൽ മതിയല്ലോ. അപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് മെയിൽ ഐ ഡി സ്റ്റാർട്ട് ചെയ്യുക എന്നാണ്. അപ്പോൾ എങ്ങനെയാണ് മെയിൽ ഐ ഡി തുടങ്ങേണ്ടത്? അപ്പം നമ്മൾ ഫസ്റ്റ് ചെയ്യേണ്ടത് ഗൂഗിൾ ഓപ്പൺ ചെയ്തിട്ട് ക്രിയേറ്റ് എ യൂട്യൂബ് ചാനൽ എന്ന് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ അവിടെ ഒരുപാട് ഓപ്ഷൻസ് വരും. അപ്പോൾ നമ്മളതെല്ലാം ഒന്ന് സ്ക്രോൾ ചെയ്ത് നോക്കിയിട്ട് ക്രിയേറ്റ് എ യൂട്യൂബ് ചാനൽ എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കൊടുക്കുമ്പോഴത്തേക്കും റൈറ്റ് സൈഡിൽ മുകളിൽ സൈൻ ഇൻ എന്നൊരു ബട്ടൺ കാണും. അതിൽ നമുക്ക് മെയിൽ ഐ ഡി കൊടുക്കുക അല്ലെങ്കിൽ പുതിയൊരു ഐ ഡി ക്രിയേറ്റ് ചെയ്യാം. അപ്പം ഞാൻ പുതിയൊരു ഐ ഡി ക്രിയേറ്റ് ചെയ്യുകയാണ്. അപ്പം ഞാനിപ്പം ജസ്റ്റ് ഇങ്ങനെ ഒരു നെയിം കൊടുക്കുന്നതേ ഉള്ളൂ. നിങ്ങൾക്ക് നിങ്ങളുടെ ചാനലിന് എന്ത് പേരാണോ വേണ്ടത് ആ ഒരു നെയിം കൊടുക്കുക. അപ്പം ഞാൻ ജസ്റ്റ് ഒരു ഡെമോ കാണിക്കാൻ വേണ്ടിയിട്ടാണ് ഇങ്ങനത്തെ ഒരു നെയിം കൊടുക്കുന്നത്. ബാക്കി നമ്മൾ ഡീറ്റെയിൽസ് ഒക്കെ കൊടുത്ത് അതൊന്ന് ആ പ്രോസസ്സ് ഒന്ന് കംപ്ലീറ്റ് ചെയ്യാൻ നോക്കണം. ഇപ്പം എന്താ ഞാൻ ഈ പേരെല്ലാം കൊടുത്തു. ഇനി നമുക്ക് നോക്കാം ഇതെങ്ങനെയാണെന്ന്. പിന്നെ ഒരു പാസ്വേഡ് കൊടുക്കണം, നല്ല ഒരു സ്ട്രോങ് ആയിട്ടുള്ളൊരു പാസ്വേഡ് വേണം കൊടുക്കാൻ. പാസ്വേഡ് എല്ലാം കൊടുത്ത് പാസ്വേഡ് വീണ്ടും റീ എൻ്റർ ചെയ്യണം അതിനുശേഷം, എന്നിട്ട് നമ്മളിത് കൺഫേം ചെയ്ത് കൊടുക്കണം. അപ്പം ഇതിപ്പോൾ റീ എൻ്റർ ആയിക്കൊണ്ടിരിക്കുകയാണ്. ഇനി അടുത്തത് ആ കൺഫർമേഷൻ കൊടുക്കുകയാണ്, കൺഫേം ചെയ്തു. അതിനുശേഷം നമുക്ക് വേണ്ടത് വെരിഫിക്കേഷനാണ്. അതിന് നമ്മുടെ മൊബൈൽ നമ്പർ കൊടുത്ത് നമ്മൾ വെരിഫൈ ചെയ്യണം. പിന്നെ നമ്മുടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുക്കണം, നമുക്ക് ഇഷ്ടമുള്ള ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്താൽ മതി. അതെല്ലാം ചെയ്തതിന് ശേഷം നമ്മുടെ ജെൻഡർ കൊടുക്കണം, മെയിൽ ഫീമെയിൽ അങ്ങനെയുള്ള ജെൻഡർ കൊടുക്കണം. അതിനുശേഷം എന്ത് ചെയ്യണം, ഒരു ഒ ടി പി വരും, നമ്മൾ കൊടുത്ത മൊബൈൽ നമ്പറിലോട്ടൊരു ഒ ടി പി വരും. ആ ഒ ടി പി എല്ലാം കൊടുത്ത് നമ്മൾ വെരിഫൈ ചെയ്യണം. അവസാനം അത് നമ്മളാണോ എന്ന് ചോദിക്കും. ആ യെസ് ഐ ആം എല്ലാം ടിക്ക് ചെയ്ത് കൊടുക്കണം. ആ ഇപ്പം നമ്മുടെ മെയിൽ ഐ ഡി റെഡി ആയി കഴിഞ്ഞു. അതിനുശേഷം ഐ എഗ്രി കൊടുക്കുമ്പോഴത്തേക്കും ഇതാ നമുക്കൊരു മെയിൽ ഐ ഡി, പുതിയൊരു മെയിൽ ഐ ഡി ക്രിയേറ്റ് ആയി വന്നിരിക്കുകയാണ്. ഇപ്പോൾ റൈറ്റ് സൈഡിൽ കാണാം നമ്മുടെ പുതിയൊരു മെയിൽ ഐ ഡി, ഇതാ ഐ ഡി ഓൺ ആയിരിക്കുകയാണ്. ഇനി നമുക്ക് എങ്ങനെയാണ് ചാനൽ ക്രിയേറ്റ് ചെയ്യണമെന്ന് നോക്കാം. ഫസ്റ്റ് നമ്മൾ യൂട്യൂബ് അക്കൗണ്ട് ഓപ്പൺ ചെയ്തതിന് ശേഷം റൈറ്റ് സൈഡിലുള്ള ബട്ടണിൽ ക്ലിക്ക് ചെയ്തിട്ട് നമ്മൾ നേരത്തെ ക്രിയേറ്റ് ചെയ്ത മെയിൽ ഐ ഡി എന്തോന്ന് ചെയ്യണം, എൻ്റർ ചെയ്ത് കൊടുക്കണം. അപ്പം മെയിൽ ഐ ഡി ഫസ്റ്റ് എൻ്റർ ചെയ്ത ശേഷം പിന്നെ നമ്മൾ അതിൻ്റെ പാസ്വേഡ് കൊടുക്കണം. അപ്പം ഞാൻ ക്രിയേറ്റ് ചെയ്ത മെയിൽ ഐ ഡി കൊടുത്തിട്ട് ഇനിയിപ്പോൾ അടുത്ത പാസ്വേഡ് കൊടുത്ത് അക്കൗണ്ട് കൺഫേം ചെയ്യാൻ പോവുകയാണ്. അപ്പം ജസ്റ്റ് ഇപ്പം നെക്സ്റ്റ് ഞാൻ എന്താ പാസ്വേഡ് കൊടുത്ത് അക്കൗണ്ട് കൺഫേം ചെയ്തു. പിന്നെ എസ് ഐ ആമിൽ ക്ലിക്ക് ചെയ്യുകയാണ്. പിന്നെ ഐ എഗ്രി, മറ്റതുപോലെ തന്നെ ഐ എഗ്രി ക്ലിക്ക് ചെയ്തു. ഇതാ നമ്മുടെ യൂട്യൂബ് ചാനലിതാ ഇവിടെ വന്നിരിക്കുകയാണ്. ഇതാ കറക്റ്റ് യൂട്യൂബ് ചാനൽ ആക്ടിവേറ്റ് ആയിട്ടുണ്ട്. ഇനി നമ്മുടെ റൈറ്റ് സൈഡിലുള്ള ആഡിൽ ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് വേണമെങ്കിൽ ഫോട്ടോസ് കൊടുക്കാം. ഇപ്പം എന്താ നമ്മുടെ ചാനൽ വന്നിട്ടുണ്ട്. ഇതാ ഇവിടെ ഒരു എഡിറ്റ് ബട്ടൺ ഉണ്ട്. ആ എഡിറ്റ് ബട്ടണിൽ നമ്മൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചാനലും കാണാം. പിന്നെ അതുപോലെ എന്തെങ്കിലും എഡിറ്റ് ചെയ്യാനുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ നമുക്ക് വേണമെങ്കിൽ എഡിറ്റ് ചെയ്ത് ചേർക്കുകയും ചെയ്യാം. അടുത്ത ബേസിക് ഇൻഫർമേഷൻ കൊടുക്കണം. ഞാൻ എന്താ ഒരു ഡിസ്ക്രിപ്ഷൻ, വെറുതെ ഒരു ഡിസ്ക്രിപ്ഷൻ കൊടുക്കുകയാണ്, ചേസ് യുവർ ഡ്രീംസ് എന്നും പറഞ്ഞ്. അത് ഓക്കെ എടുത്തു. പിന്നെ അടുത്ത ചെയ്യേണ്ടത് നമ്മളൊരു പ്രൊഫൈൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യുക എന്നുള്ളതാണ്. നമുക്ക് ഇഷ്ടമുള്ളൊരു പ്രൊഫൈൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യാം. ഞാനൊരു പ്രൊഫൈൽ ഫോട്ടോ അപ്ലോഡ് ചെയ്യുകയാണ്. അപ്പോൾ എന്താ അടിപൊളിയായിട്ട് ഫോട്ടോയൊക്കെ വന്നിട്ടുണ്ട്. ഇപ്പം നമ്മളെ ചാനൽ റെഡി ആയിട്ടുണ്ട്. ഇനി താഴെ ഒരു ഓപ്ഷൻ ഉണ്ട് ക്രിയേറ്റ് എന്ന് പറയുന്നത്, അതിനുവഴി നമുക്ക് നമ്മുടെ വീഡിയോസ് എല്ലാം അപ്ലോഡ് ചെയ്യാൻ പറ്റുന്നതാണ്. നമ്മൾ യൂട്യൂബ് ചാനൽ സ്റ്റാർട്ടായതിനു ശേഷം നമുക്കിനി വേണ്ടത് യൂട്യൂബ് സ്റ്റുഡിയോ ആണ്. ഈ യൂട്യൂബ് സ്റ്റുഡിയോ എന്ന് വെച്ചാൽ നമ്മളിപ്പോൾ യൂട്യൂബിൽ വീഡിയോസൊക്കെ അപ്ലോഡ് ചെയ്യുമ്പോഴത്തേക്ക് നമ്മുടെ ചാനൽ ആരൊക്കെ സബ്സ്ക്രൈബ് ചെയ്തു, നമുക്ക് എത്ര ലൈക്ക് കിട്ടി, നമ്മുടെ ചാനലിൽ എത്ര വീഡിയോ എത്ര ഡേയ്സ് ഓടുന്നുണ്ട്, എത്രത്തോളം ഓടുന്നുണ്ട്, അതിൻ്റെ റേറ്റിംഗും കാര്യങ്ങളൊക്കെ ഉള്ളതാണ് യൂട്യൂബ് ചാനൽ, യൂട്യൂബ് സ്റ്റുഡിയോ. അപ്പം എല്ലാവരും അതും കൂടെ ഒന്ന് പ്ലേ സ്റ്റോറിൽ കയറി ഒന്ന് ഡൗൺലോഡ് ചെയ്യണം. അപ്പം നമുക്ക് വീഡിയോ അതുവഴി തന്നെ യൂട്യൂബ് സ്റ്റുഡിയോ വഴി തന്നെ അപ്ലോഡ് ചെയ്ത് നല്ലൊരു തമ്പനിയിലൊക്കെ ക്രിയേറ്റ് ചെയ്ത് ഇടാൻ പറ്റും. അപ്പം ഇനിയും പുതിയ വീഡിയോ ആയിട്ട് വരും വരെ ബൈ.